കാക്കയുടെ ഭയങ്കര കരച്ചിൽ കേട്ടിട്ട് വന്നിരുമ്പോൾ നോക്കിയില്ല. എന്താ കാര്യം എന്നുള്ളത് ഇപ്പോഴാണ് വേണ്ട പറക്കുന്നത്. അത് ഇല്ല, പറക്കാനായിട്ടില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ അപ്പം കാക്കയും അമ്മ കാക്കയാണ്. ഇത് മിക്കവാറും കൊത്തുകൊള്ളുമോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഇത് എവിടുന്ന് ചാടി വന്നതില്ല. അത് ഈ കാക്കക്കുഞ്ഞ് ഇവിടെ താഴെ വന്നപ്പം അതിന് കാവലിരിക്കുക. അതിനെങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇപ്പം കൊത്തു കിട്ടും. എന്താ അത് ഇവിടെ ഒളിച്ചിരിക്കുന്നു. തീരെ കുഞ്ഞ്, പറക്കാറായിട്ടില്ല. കാക്കയും അപ്പം കാക്കയും അമ്മക്കാക്കയൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ആ കുഞ്ഞിൻ്റെ അടുത്ത് പോയതുകൊണ്ടാന്ന് തോന്നുന്നു. അതവിടെ കൊത്തി അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ദേഷ്യം കാണിക്കുന്നതാണ്. വേണ്ടേ അടുത്ത് വന്നു കൊക്കിനൊക്കെ മൂർച്ചയെത്തുന്നു. ഈ കുഞ്ഞിനെങ്ങാനും ഞാൻ തൊട്ടാൽ എപ്പോൾ കൊത്തി കിട്ടുന്നതാണ്. വെട്ടിയായിട്ടിരിക്കുകയാണ്.